ഹലോ, എല്ലാവർക്കും നമസ്കാരം. വേ ഓഫ് മെൽവിൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേ ഓഫ് മെൽവിൻ എന്ന ചാനലിന്റെ പേര് ഇന്നലെ ഇട്ടിട്ടുള്ളൂ. എന്നുവെച്ചാൽ ഇത് വേറെ വലിയ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം ഇത്തിരി ഷായി വരുന്നുണ്ട്. അപ്പോൾ ചാനലിന്റെ പേര് മാറ്റാമെന്ന് വിചാരിച്ചു. നമ്മുടെ ചാനലിൽ എല്ലാ ടൈപ്പുള്ള വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് സ്പെസിഫൈ ചെയ്തിട്ടൊന്നും അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇഷ്ടപ്പെടുന്നത് കണ്ടു കഴിഞ്ഞാൽ ടോപ്പിക് ഉണ്ട്, നമുക്ക് അതിനെപ്പറ്റി ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഞാൻ ആമസോണിൽ നിന്ന് ഒരു ഫിഷിംഗ് റോഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ടെലസ്കോപ്പിക് ടൈപ്പാണ്. ബിഗിനേഴ്സിനുള്ളതാണ്, പ്രൊഫഷണൽസിനുള്ളതല്ല കേട്ടോ, ബിഗിനേഴ്സിനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വലിയ റേറ്റിംഗ് ഉള്ളതൊന്നല്ല, എന്നാൽ വലിയ കുഴപ്പമില്ല എന്ന് വിചാരിക്കണം. ഒരു 1000 സംതിങ് ആയി, മൊത്തത്തിൽ ഒരു 1500 അടുത്തായി അതിൻ്റെ എല്ലാം കൂടിയിട്ട്. അതിൻ്റെ റീലടക്കാണ്. പിന്നെ ബ്രൈഡ് സെപ്പറേറ്റ് വാങ്ങിച്ചു, ഒരു ലൂറ് വാങ്ങി, അങ്ങനെ എല്ലാം കൂടിയിട്ട് ഒരു 1500 സംതിങ് ആയി. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് നമുക്ക് ഒന്ന് ചെയ്ത് നോക്കാം. എന്നാ വാ. അപ്പോൾ നമ്മുടെ സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ എല്ലാവരും ഓരോന്ന് 1 by 1 ആയിട്ട് കാണിച്ചു തരാം. ഇത് അതിൻ്റെ ബ്രൈഡാണ്. ഇതിന് 300 സംതിങ് ആണ് അതിൻ്റെ വില വന്നിട്ടുള്ളത്. ഞാനിതെല്ലാത്തിൻ്റെയും ഡിസ്ക്രിപ്ഷനിൽ സ്പെസിഫൈ ചെയ്തിട്ട് കാണിക്കാം. എന്നുവെച്ചാൽ അപ്പോൾ ഈസി ആവുമല്ലോ കുറച്ചും കൂടി. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ എല്ലാത്തിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിൻ്റെ എത്രയാണ് ലെങ്ത്ത്, എത്രയാണ് അതിൻ്റെ സൈസ്, അതെല്ലാം കൂടിയിട്ട് അതിലിടാം. അപ്പോൾ ഇതാണ് പാക്കിങ്, കുഴപ്പമില്ല. ഇതാണ് വന്നിട്ടുള്ളത് അതിൻ്റെ ബ്രൈഡ്. 100 മീറ്ററിൻ്റെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് ലൂറാണ്, നമ്മുടെ ഷ്രിമ്പിൻ്റെ ആണ്. ഒരിടത്തരം വലിയ വിലയൊന്നുമില്ല, 200 രൂപയുടെയാണ്, വലിയ ബ്രാൻഡഡും അല്ല. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്. കിട്ടോ കിട്ടില്ല എന്നുള്ളത് ഇട്ടോക്കെ തന്നെ അറിയുള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ സാധനം, ഫിഷിംഗ് റോഡ്. റീല് ഇൻക്ലൂഡാണ്. തുറന്നു നോക്കാം അതിനുള്ളിൽ ഉണ്ടോ ഇല്ല എന്നുള്ളത്. ഫസ്റ്റ് നമുക്ക് ഇതന്നെ പൊളിക്കാം. ലൂറ് ചെറിയ ചെറിയ സാധനങ്ങളായും പൊളിക്കാം. കിട്ടിപ്പോയി. ഇതാണ് സാധനം. ഇത് വലിയ, ഞാൻ നോക്കിയപ്പോ പല റേഞ്ചിലുള്ള സാധനങ്ങളുണ്ട്. നമ്മളിപ്പോ ബിഗിനേഴ്സ് അല്ലേ, നമ്മളിപ്പോ എല്ലാ ദിവസം ചൂണ്ടാൻ പോകണമെന്നില്ല. വല്ലപ്പോഴും ഒരു ആഗ്രഹം തോന്നുമ്പോൾ കൊണ്ടുപോകും. ഞാനിപ്പോ ടെലസ്കോപ്പിക്ക് മേടിക്കാൻ തന്നെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കൂട്ടറിലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനാ. നമ്മുടെ അടുത്തൊരു മുറ്റിച്ചൂര് പാലൊക്കെ ഉണ്ട്. അതിന്റെ അടുത്ത് 2-3 ദിവസം മുന്നേ കുറച്ച് ആൾക്കാർ കരിമീൻ പിടിക്കണതൊക്കെ കണ്ടു. അപ്പൊ അതാണ് നമ്മുടെ ഇൻസ്പിറേഷൻ. അവര് എക്സ്പേർട്ടുകളാണ്, കാരണന്മാരെ പിടിക്കണത്, അവർക്കറിയാതെ എങ്ങനെയാതെന്ന്. നമ്മളത് പണ്ടൊക്കെ ഞാൻ ചെറുപ്പത്തിലേ പിടിക്കാറുന്നു. പിന്നെ ഇപ്പോ രക്ഷയില്ല, കുറെ കാലമായി ഈ ചൂണ്ടലൊക്കെ തൊട്ടിട്ട്. നല്ലൊരു ആഗ്രഹത്തിന്റെ പുറത്ത് വാങ്ങിച്ചതാണ്. അത് കാരണം ഞാൻ വലിയ പൈസ ഇറക്കാനും ഉദ്ദേശിച്ചിട്ടില്ല. നമ്മുടെ ഒരു ഹോബി എന്ന നിലയ്ക്ക് ഞാൻ വാങ്ങിച്ചിരുന്നല്ലോ. അപ്പൊ ഇതാണ് സാധനം. കണ്ട, വലിയ കുഴപ്പമില്ല കേട്ടാ, നല്ല സോഫ്റ്റ് ആണ്, ഹാർഡൊന്നല്ല. കുഴപ്പമില്ല, സാധനം കുഴപ്പമില്ല. കളറ് പക്ഷെ എനിക്ക് തോന്നുന്നത് ഇതിന്റെ ഈ ഹുക്ക് ഈ ഭാഗത്ത് വരണമായിരുന്നു. അപ്പൊ കുറച്ചും കൂടിയും അത് ശരിക്കും നല്ല അതിന്റെ ഒരു പൊസിഷൻ കിട്ടുള്ളൂ. ശരിക്കും നമ്മൾ വലിക്കുമ്പോഴേ ശരിക്കും ഇത് മൂവ് ചെയ്യണ പോലെ തോന്നണമെങ്കിൽ ഈ ഭാഗത്താണ് വേണ്ടത് ശരിക്കും. പോട്ടെ, അടുത്തത് ബ്രൈഡാണ്. ഞാനൊരു പച്ച കളർ പോലത്തെ സാധനമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഒരു ലൈറ്റ്. ഇത് സാധനം ഇത് MRP 387 രൂപയാണ് എഴുതിയിട്ടുള്ളത്. നമ്മൾ കടകളിലും പോയാലും നല്ല റേറ്റ് ഉണ്ട്. ഇത് 80 LBD ആണ് ഈ സാധനം. 100 മീറ്റർ 32.2 kg എന്ന് എഴുതിയിട്ടുണ്ട്. 100 മീറ്റർ ആണ്. കളർ സെയിമാ, ഭാഗ്യം. കളർ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അതെ, 100 മീറ്റർ. നമ്മുടെ ഇത് സൈസ് ഇതായതുകൊണ്ട്
നമ്മുടെ റീലുമ്പോ ഫുള്ള് കയറുമെന്ന് എനിക്കറിയില്ല. നോക്കി നോക്കാം, ചുറ്റും നോക്കുമ്പോൾ അറിയാലോ. അപ്പൊ ഇതാണ് ഈ സാധനം. കളറൊക്കെ കറക്റ്റ് നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് തന്നെയാണ് വന്നിട്ടുള്ളത്, മാറിയിട്ടൊന്നുമില്ല. അടുത്താണ് നമ്മുടെ മെയിൻ സാധനം. തുറക്കുമ്പോൾ അറിയാം എന്താ അവസ്ഥ എന്നുള്ളത്. 999 എഴുതിയിട്ടുണ്ട് പുറത്ത് തന്നെ. ഇതിന്റെ കൂടെ ഒരു ബാഗ് കിട്ടിയിട്ടുണ്ട്. ഹണ്ടിങ് ഹോബി എന്നാണ് ഈ ബ്രാൻഡിന്റെ പേര്. ഇപ്പൊ ബാഗ് ഉള്ളത് കാരണം സുഖമായല്ലോ, ആരും അറിയില്ല ഇപ്പൊ ഇത് എന്തിനാ പോണേന്നുള്ളത്. വണ്ടിയുടെ ഉള്ളിലും സീറ്റിന്റെ ഉള്ളില് ജസ്റ്റ് കൊള്ളും തോന്നും, കൊള്ളും, കുഴപ്പമുണ്ടാവില്ല. ഹണ്ടിങ് ഹോബി ISO സർട്ടിഫൈഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ബാഗ് വലിയ കുഴപ്പമില്ല, അത്ര വലിയ ക്വാളിറ്റി ഒന്നും ഇല്ല. എന്നാലും നമുക്ക് ഇത് കൊണ്ടുപോകാനുള്ളതൊക്കെ മതി ധാരാളം. ഇതിന്റെ റീലുണ്ട്, റീലിന്റെ ബോക്സ് ആണിത്. YF200 മോഡല്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാട്ടോ എല്ലാത്തിൻ്റെയും ശരിക്കുള്ള നമുക്ക്. ഞാൻ ഇതിനെ പറ്റിയിട്ട് വേറെ ആരുടെ അഡ്വൈസ് ഒന്നും ചോദിക്കാൻ പോയിട്ടില്ല. ഞാൻ ഏകദേശം ഒരെണ്ണം നോക്കിയിട്ട് ഒരെണ്ണം വാങ്ങി. ഇതാണ് സാധനം. ഇത് ഓൾറെഡി ഉണ്ട് കേട്ടോ സാധനം. ഇതിന്റെ ബ്രൈഡ് ഇതിൽ ഓൾറെഡി ഉണ്ട്. സാധാരണ ടാങ്കീസ് പോലെ ചെറിയൊരു സാധനം ഉണ്ട്. ഇതെങ്ങനെയാന്നുള്ളത്, ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയാന്നുള്ളത് കണ്ടറിയാം. പക്ഷെ ഇത് കണ്ടിട്ട് വലിയ പോരാ. ഇത് രണ്ട് വലിയ വലിക്കുമ്പോഴേക്കും ഇത് പൊട്ടും. ഫ്ലൂറോ കാർബൺ അതാണോന്ന് അറിയില്ല. അപ്പോ ഇതാണ് സാധനം. ഞാനിപ്പോൾ ഇത് അഴിക്കണില്ല വെച്ചാല് അഴിച്ചു കഴിഞ്ഞപ്പോൾ ഇത് മുഴുവൻ ചുറ്റുവിടും. അത് കാരണം ഞാനതങ്ങനെ അഴിച്ച് കാണിക്കണില്ല. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു ഫിഷിങ്ങിന്റെ സമയത്ത് തന്നെ എടുത്തു നോക്കാം. ഇത് മെറ്റലല്ല, പ്ലാസ്റ്റിക് ആണ്. എന്താ മെറ്റീരിയൽ ഇപ്പൊ നോക്കേണ്ടി വരും ശരിക്കും. ചെറുതാണ്, സൈസില് ചെറുതാണ്. അപ്പൊ ഇതാണ് അടുത്ത സാധനം. നമ്മുടെ റോഡ് കാണാൻ വലിയ കുഴപ്പമില്ല, സാധനം. ക്വാളിറ്റി നമുക്കിത് തൊട്ടോക്കുമ്പോ അറിയാം. ഓ, ക്വാളിറ്റി പോക്കാട്ടാ. ഞാൻ വിചാരിച്ച ക്വാളിറ്റി ഒന്നും തോന്നണില്ലേ. വലിയ രസമില്ല. ഇതിന്റെ ഫൈബറൊക്കെ ഭയങ്കര പ്ലാസ്റ്റിക് ഒക്കെ കാണുമ്പോ ഒരു ഇത് തോന്നണില്ല. ഒരു മീനെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. അതുകൊണ്ട് നിർത്തി വെക്കാം. പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, വെയിറ്റ് ഇല്ല അതിന് തീരെ. അപ്പൊ ഇതാണ് സാധനം. കൊള്ളില്ല, എന്നാലും കുഴപ്പമില്ല. ഒരു 1.8 മീറ്റർ ഉണ്ട് ഹൈറ്റ്. ഓൾമോസ്റ്റ് 2 മീറ്ററിനടുത്തായി. ഇത് കൊണ്ട് നടക്കാൻ ഈസി. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാനിത് പ്രിഫർ ചെയ്തത്. അപ്പൊ ഇതും കിട്ടി.
അപ്പോൾ സാധനങ്ങളെല്ലാം ആയി. ഇങ്ങനൊരു ദിവസം ഇറങ്ങണം ഒന്ന് പരീക്ഷിച്ച് നോക്കാനായിട്ട്. ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പറയുന്നുണ്ട് വല്ലതും കിട്ടിയോ എന്നുള്ളത്. പിന്നെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ടൊന്ന് ഇറങ്ങണം. അപ്പോൾ ഇത്രയാണ് സാധനം. പക്ഷെ എൻ്റെ ഒരു ഇതിൻ്റെ ക്വാളിറ്റി വലിയ ക്വാളിറ്റി തോന്നണില്ല അതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടിട്ട്. എന്നുവെച്ചാൽ ഇത് 1.8 മീറ്ററാണ് എഴുതിയിട്ടുണ്ട്. ISO എന്നൊക്കെ കാണാനൊക്കെ ഉണ്ട് വെറുതെ. പക്ഷെ എത്രത്തോളം ഉണ്ടെന്ന് അതിനുള്ളൊരു ക്വാളിറ്റി എനിക്ക് തോന്നണില്ല. എന്നുവെച്ചാൽ അതിനുള്ള വിലയല്ലേ കൊടുത്തിട്ടുള്ളൂ, അത് കാരണം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം എനിക്കിതിൽ മൊത്തത്തിൽ എല്ലാ സാധനവും കൂടിയിട്ട് വന്നത് എനിക്ക് 1500 സംതിങ് അത്രേ ഉള്ളൂ. 1537 അത്രയാണ്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പുറത്ത് പോയി ചോദിച്ചപ്പോൾ എല്ലാത്തിനും നല്ല വിലയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ബിഗിനേഴ്സ് അല്ലേ, ജസ്റ്റ് ചിലപ്പോൾ ഇത് ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ തന്നെ എടുത്തു വയ്ക്കും, എനിക്കറിയാം. അത് കാരണം ഇത് വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം പറയാം. അപ്പോൾ അതുവരയ്ക്കും ബൈ ബൈ. ഒരു കാര്യം പ്രത്യേകം പറയാൻ മറന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂട്ടുകാരിലേക്കൊക്കെ ആയിട്ട്. അപ്പോൾ ശരി, ബൈ ബൈ.